ഹായ് ഹലോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ എന്താ കഴിച്ച് കുടിച്ച് തിന്ന് എന്നൊക്കെ നോക്കാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, വലിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയും ചെറിയ സോയാബീൻ റോസ്റ്റ് ചെയ്ത് തരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എന്താണെന്നറിയില്ല, ചായ കുടിക്കാൻ ഒരു മൂഡില്ല, അതുകൊണ്ട് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു 11 മണിയൊക്കെ ആയതിന് ശേഷം ഒരു മിഠായി കഴിച്ചു കേട്ടോ. അത് വലിയൊരു മിഠായി എന്ന് അതൊരു 3 പീസാക്കി വെച്ചിരുന്നു. അപ്പോൾ ഒരു പീസിൽ നിന്ന് കുറച്ച് ഞാൻ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനായിട്ട് ചോറ്, വെള്ളരിക്ക കറി, മത്തൻ്റെ ഉപ്പേരി വെച്ചതും മീൻ പൊരിച്ചതും, പിന്നെ വെണ്ടയ്ക്ക മുളക് ഇട്ടതിന് കേട്ടോ. അത് ഇന്നലത്തെയാണോ മിഞ്ഞാന്നത്തെ എന്നറിയില്ല, പക്ഷെ അത് ഫ്രിഡ്ജിൽ നിന്ന് ചൂടാക്കിയിട്ടതാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ല കുഷാലായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ വൈകിട്ട് മോൾക്ക് നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് നൂഡിൽസ് കഴിച്ചു കേട്ടോ. കുറച്ചേ കഴിച്ചുള്ളൂ, എനിക്ക് അങ്ങനെ വല്ലാതെ ഇഷ്ടമില്ല. പിന്നെ രാത്രിയിലും ചോറിനെ കഴിച്ചത് കേട്ടോ. ചോറ്, വെള്ളരിക്ക കറി, മത്തൻ്റെ ഉപ്പേരി വെച്ചത്, മീൻ പൊരിച്ചതും മുട്ട ചിക്കിയത് കേട്ടോ. അങ്ങനെ ദിനശുഭമായി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ ഫ്രണ്ട്സ്.